മൃതദേഹം സംസ്കരിക്കാൻ സമ്മതിക്കാത്ത ബി ജെ പി നേതാവിൻ്റെ നടപടിയിൽ സാംസ്കാരിക കേരളം തലകുനിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ ഇന്നലെ മുഴുവൻ ചർച്ച ചെയ്തത് നഗരസഭാ കൗൺസിലർ കൂടിയായ ഈ ബി ജെ പി നേതാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നാണ്. കോട്ടയം ചുങ്കം സ്വദേശി ഔസേബ് ജോർജിൻ്റെ സംസ്കാരത്തെ ചൊല്ലിയായിരുന്നു പ്രതിഷേധം. ജില്ലാ ഭരണകൂടമാണ് ഇവിടെ സംസ്കരിക്കാനുള്ള തീരുമാനമെടുത്തത്. കോട്ടയത്തെ മുട്ടമ്പലത്തുള്ള മുനിസിപ്പാലിറ്റി ശ്മശാനത്തിൽ സംസ്കരിക്കാൻ കൊണ്ടുവന്ന മൃതദേഹത്തോട് നഗരസഭാ കൗൺസിലർ കൂടിയായ ബി ജെ പി നേതാവിൻ്റെ നേതൃത്വത്തിലുള്ളവർ കാണിച്ച അനാദരവ് അംഗീകരിക്കാൻ പാടില്ല. ടി എൻ ഹരികുമാർ എന്ന ഈ ബി ജെ പി നേതാവ് നാട്ടുകാരെ നുണ പറഞ്ഞ് ഒപ്പം കൂട്ടുകയായിരുന്നു. മൃതദേഹം ദഹിപ്പിക്കുന്ന പുകയിലൂടെ കൊറോണ വൈറസ് നാടാകെ പരക്കുമെന്ന് പ്രദേശവാസികളെ പറഞ്ഞ് പറ്റിച്ചായിരുന്നു ടി എൻ ഹരികുമാറിൻ്റെ ഷോയും നാടകവും. മൃതദേഹങ്ങളിലൂടെ രോഗവ്യാപനം നടക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ബി ജെ പി നേതാവിന് ആ കള്ളം ജനങ്ങളെ വിശ്വസിപ്പിക്കാനും സാധിച്ചു. മൃതദേഹവുമായി എത്തിയ ഉദ്യോഗസ്ഥരോട് താൻ തൻ്റെ വീട്ടിൽ കൊണ്ടുപോടോ എന്ന് ആക്രോശിക്കുകയായിരുന്നു ഈ ബി ജെ പി നേതാവ്. ജീവനില്ലാത്ത ശരീരം, അതായത് ചലിക്കുകയും സംസാരിക്കുകയും ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യാത്ത ശരീരം വൈറസിനെ സംബന്ധിച്ചിടത്തോളം ഡെഡ് എൻഡാണ്. ഒരു ശാരീരിക അകലവും പാലിക്കാതെ മാസ്ക് താടിയിൽ കെട്ടി പ്രതിഷേധിക്കുന്ന ഈ മനുഷ്യരാണ് കൊറോണ പരത്തുന്നത്, അല്ലാതെ മൃതദേഹമല്ല. ഫാഫിജീർ ബ്രാൻഡ് പപ്പടം തിന്നാൽ കോവിഡ് 19 ഇല്ലാതാകുമെന്നും അയോധ്യയിൽ രാമക്ഷേത്രം പണിതാൽ ലോകമെങ്ങുമുള്ള കൊറോണ വൈറസ് ചത്തുപോകുമെന്നും ഗോമൂത്രമാണ് യഥാർത്ഥ സാനിറ്റൈസർ എന്നും പ്രചരിപ്പിക്കുന്ന ബി ജെ പി നേതാക്കൾക്ക് യോജിച്ച അനുയായിയാണ് താനെന്ന് ഹരികുമാർ ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കോവിഡ് ഉണ്ടായിരുന്ന ആൾ മരിച്ചാൽ ലോകാരോഗ്യ സംഘടനയുടെ പ്രോട്ടോകോൾ പ്രകാരം സംസ്കരിക്കണമെന്നാണ് നിയമം. സ്ഥലം RDOയ്ക്കാണ് സംസ്കാരത്തിൻ്റെ ചുമതല. മൃതദേഹം പ്രത്യേകം പൊതിഞ്ഞ് സുരക്ഷാ വസ്ത്രങ്ങളും ഉപകരണങ്ങളും ധരിച്ച് വലിയ താഴ്ചയിൽ കുഴിയെടുത്ത് വേണം അടക്കം ചെയ്യാൻ. മരിച്ചയാൾ ക്രിസ്ത്യാനിയാണ് എന്നതാണ് കൗൺസിലർ ഉന്നയിക്കുന്ന പ്രശ്നം. പ്രോട്ടോകോൾ പ്രകാരം പള്ളി സെമിത്തേരിയിൽ കുഴിയെടുത്തടക്കാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ടാണ് സംസ്കാരം പൊതുശ്മശാനത്തിലേക്ക് മാറ്റിയത്. ചേംബർ സംവിധാനമാണ് പള്ളിയിലുള്ളത്. വൈദ്യുതി ശ്മശാനത്തിൽ കോവിഡ് മൂലം മരിച്ച ഒരാളുടെ സംസ്കാരം തടയുന്നത് വല്ലാത്ത ക്രൂരതയാണ്. കോവിഡ് പകരുന്നത് വൈറസ് ബാധിതയുള്ള ഒരാൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തെറിക്കുന്ന സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോഴാണ്. ഒരു മൃതശരീരവും തുമ്മില്ല. ഒരു ശരീരവും ആശുപത്രികളിൽ നിന്ന് അത്രയേറെ ശ്രദ്ധയോടെയാണ് കൈമാറുന്നത്. ഒരു രീതിയിലും സ്രവങ്ങൾ പുറത്തെത്തില്ല എന്നുറപ്പിക്കാൻ പ്ലാസ്റ്റിക് ബാഗുകളിലാണ് ഇവ കൈമാറുന്നത്. അതായത് ആശുപത്രിയിൽ നിന്നും പ്ലാസ്റ്റിക് ബോഡി ബാഗിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന മൃതശരീരത്തിൽ നിന്ന് വൈറസ് പകരാൻ സാധ്യതയില്ല എന്ന് ചുരുക്കം. എങ്കിലും മൃതശരീരം കൈകാര്യം ചെയ്യുന്നവർ വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അത്രയും ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പകർച്ചവ്യാധി ആയിക്കോട്ടെ, പകരാതിരിക്കാൻ ഏറ്റവും സുരക്ഷിതമായ മൃതസംസ്കരണ മാർഗമാണ് ദഹിപ്പിക്കുക എന്നത്. ഏതൊരു സാഹചര്യത്തിലും സുരക്ഷിതമായ മാർഗമാണിത്. കോവിഡ് മരണങ്ങളിൽ ഇങ്ങനെ മൃതദേഹം ദഹിപ്പിക്കുന്നതല്ല അപകടം, ആൾക്കൂട്ടങ്ങളാണ് അപകടം. തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൽ ഒരാൾക്ക് കോവിഡ് ഉണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് പകരാം. എന്നിട്ടും മൃതശരീരം സംസ്കരിക്കുന്നത് തടയുകയാണെങ്കിൽ മനുഷ്യത്വം എന്നത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് അർത്ഥം. ഇവിടെ കോവിഡ് ബാധിച്ചവരുടെ മൃതദേഹം സംസ്കരിച്ചാൽ താൻ ആത്മഹത്യ ചെയ്യും എന്ന് പ്രതിഷേധിക്കുന്ന ഒരു സ്ത്രീ പറഞ്ഞത് കേട്ടു. അവരൊക്കെ എന്തുമാത്രം തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവണം. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അവസരത്തിൽ ആരും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത്. ആ പാവം മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് സമരം ചെയ്യിപ്പിക്കരുത്. നാളെ നമുക്ക് ആർക്കും ഈ അസുഖം പിടിപെടാം എന്ന് മറക്കരുത്. ഇന്ത്യയിൽ ഏറ്റവും ആദ്യം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച കോട്ടയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സാംസ്കാരിക കേരളം ലജ്ജിക്കുന്നു. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശവവും തൂക്കി നടക്കുക, മരിച്ചയാളിൻ്റെ ജാതിയും മതവും പറയുക, സകലവിധ പ്രോട്ടോകോളും തെറ്റിച്ച് കോവിഡ് കാലത്ത് നടുറോഡിൽ കുത്തിയിരിക്കുക, ഇതൊക്കെ സാംസ്കാരിക കേരളത്തിന് ഒരപമാനം തന്നെയാണ്.